എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളൊരു അടിപൊളി ബ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒമാനിൽ നിന്നും കേരളത്തിലേക്ക് 2 മാസത്തെ വെക്കേഷന് വന്നിരുന്നു. ആ സമയത്ത് ഞങ്ങൾ കേരള ടു ഹിമാചൽ പ്രദേശ് ഒരു റോഡ് ട്രിപ്പ് നടത്തിയിരുന്നു. ഇന്ത്യയിൽ ഏതാണ്ട് 15 സ്റ്റേറ്റ്സ് ഞങ്ങൾ കവർ ചെയ്തിരുന്നു. അതിലെ രസകരമായിട്ടുള്ള കാഴ്ചകളുമായിട്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഞങ്ങൾ ഏറ്റവും ആദ്യം പോയ സ്ഥലം സൗത്ത് ഇന്ത്യയിലെ തന്നെ കശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാറിലേക്കാണ്. മൂന്നാറിലെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങും എത്തേണ്ട ആവശ്യമില്ല. പോകുന്ന വഴി തന്നെ എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ആ മലകളും പച്ചപ്പും തേയിലത്തോട്ടങ്ങളും കോടയും എല്ലാം കൂടി കണ്ടു കഴിയുമ്പോൾ മനസ്സങ്ങ് നിറയും. മൂന്നാറിൽ എത്തിയാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ട കാര്യം ഒരു തേയിലത്തോട്ടം പോയി കാണുക എന്നുള്ളതാണ്. മൂന്നാറിൽ 50-ൽ കൂടുതൽ ടീ ഗാർഡൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. ടൂറിസം കമ്പനീസ് ടീ പ്ലാന്റേഷൻ വാക്കിംഗ് ടൂർ ഇൻ മൂന്നാർ, വാക്കിംഗ് ടൂർ ഇൻ മൂന്നാർ ടീ ഗാർഡൻസ് എന്നൊക്കെ പറഞ്ഞ് കുറേ ടൂറിസ്റ്റ് പാക്കേജസ് ഓഫർ ചെയ്യുന്നുണ്ട്. നമുക്ക് അതിലേതെങ്കിലും ഒന്ന് എടുത്ത് പോയി ടീ ഗാർഡൻസ് കാണാം, അല്ലെങ്കിൽ ലോക്കൽസ് നടത്തുന്ന ജീപ്പ് സഫാരി റൈഡ്സ് ഉണ്ട്. പിന്നെ മൂന്നാറിലെ ചരിത്രം, തേയിലത്തോട്ടങ്ങൾ എങ്ങനെ മൂന്നാറിൽ ആരംഭിച്ചു, പണ്ടെടുത്ത കുറേ ഫോട്ടോഗ്രാഫുകൾ, പണ്ട് തേയില നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന യന്ത്രങ്ങൾ, ഇപ്പോൾ എങ്ങനെയാണ് തേയില നിർമ്മിക്കുന്നത്, പാക്ക് ചെയ്യുന്നത്, അങ്ങനെ പല പല രസകരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ നമുക്ക് കണ്ണൻ ദേവൻ ടീ മ്യൂസിയത്തിൽ പോയാൽ. ചെടികളെ സ്നേഹിക്കുന്നവർക്ക് ഇവിടെ ഒരു ബൊട്ടാനിക്കൽ ഗാർഡൻ ഉണ്ട്. അതിനുള്ളിൽ തന്നെ ഒരു റെസ്റ്റോറൻറ്റും ചോക്ലേറ്റ് ഷോപ്പും ഉണ്ട്. അവരവിടെ തന്നെ ഉണ്ടാക്കുന്ന ചോക്ലേറ്റ്സാണ്. ബൊട്ടാനിക്കൽ ഗാർഡൻ്റെ അടുത്തായിട്ട് ഒരു എലിഫന്റ് പാർക്കുണ്ട്. ടിക്കറ്റ് എടുത്താൽ നമുക്ക് ആനപ്പുറത്ത് കയറിയിരുന്ന് ഒരു 10-15 മിനിറ്റ് ചുറ്റിക്കറങ്ങി വരാൻ സാധിക്കും. പ്രകൃതി ഭംഗി ആസ്വദിച്ച് ബോട്ടിങ്ങിന് പോകാനാണെങ്കിൽ ഇവിടെ മാട്ടുപെട്ടി ഡാമിനടുത്തായിട്ട് ബോട്ടിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്. സാധാരണ ബോട്ടും സ്പീഡ് ബോട്ടും ഒക്കെ ഇവിടെ ഉണ്ട്. മൂന്നാർ നിന്ന് ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമുണ്ട്. കുറേ പുൽമേടുകളും മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലം. അതൊരു എലിഫന്റ് ക്രോസിംഗ് പോയിന്റാണ്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാട്ടാന ഇറങ്ങുന്നത് കാണാൻ സാധിക്കും. ഞങ്ങൾക്ക് എന്തായാലും ആ ഭാഗ്യം ഉണ്ടായി. ഞങ്ങളും കുറച്ച് ആനകളെ കണ്ടു. ഈ എലിഫന്റ് ക്രോസിംഗ് പോയിന്റിൽ നമ്മൾ ഒരു കാരണവശാലും വണ്ടി നിർത്താൻ പാടില്ല. കാരണം കാട്ടാനകൾ എപ്പോഴാണ് ഇവിടുന്ന് ഇറങ്ങി വരാമെന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾക്ക് മുന്നിൽ പോയ വണ്ടിക്കാരൊന്നും ഈ നിർദ്ദേശങ്ങൾ പാലിച്ചില്ല. ആന ഇറങ്ങിയത് കണ്ട ഉടനെ തന്നെ വണ്ടി ബ്രേക്ക് ചെയ്ത് കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തു തുടങ്ങി. അതോടെ വഴിയിൽ ട്രാഫിക് ജാമായി, വണ്ടി എല്ലാം സ്ലോ മൂവിങ് ആയി. അതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് ഈ വീഡിയോ എടുക്കാൻ സാധിച്ചത്. ഇതുപോലെ കാട്ടാനകളെയും മറ്റു വന്യജീവികളെ കാണണമെങ്കിൽ മൂന്നാറിൽ രാജമലൈ നാഷണൽ പാർക്കുണ്ട്, ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി ഉണ്ട്, അങ്ങനെ ഒന്നോ രണ്ടോ വേറെ നാഷണൽ പാർക്സും ഉണ്ട്. നമുക്ക് അവിടെ പോയി മൃഗങ്ങളെല്ലാം കാണാവുന്നതാണ്. പിന്നെ നല്ല വ്യൂ പോയിന്റ്സ് വേണമെങ്കിൽ പോകാൻ പറ്റിയ സ്ഥലമാണ് ടോപ്പ് സ്റ്റേഷനും ഇക്കോ പോയിന്റും. ഇനി അടുത്ത യാത്ര മൂന്നാറിനടുത്തുള്ള വട്ടവട എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്ത് വേണം നമ്മൾ വട്ടവടയിലേക്ക് കയറാൻ. ഒരു നാഷണൽ പാർക്കിൻ്റെ ഉള്ളിൽ കൂടിയാണ് വട്ടവടയിലേക്കുള്ള വഴി പോകുന്നത്. പോകുന്ന വഴിയിൽ മൃഗങ്ങളൊക്കെ കണ്ടാൽ വണ്ടി നിർത്തരുതെന്ന് ഫോറസ്റ്റ് ഓഫീസേഴ്സ് നമ്മളോട് പ്രത്യേകം പറയും. പിന്നെ രാത്രിയിലുള്ള യാത്രകൾ ഒഴിവാക്കാനും നമുക്ക് നിർദ്ദേശം തരും. വട്ടവട എത്തിയ ഉടനെ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഈ ടെറസ് ഫാംസ് ആണ്. ഇതാണ് ഞങ്ങൾ വട്ടവടയിൽ താമസിച്ച ഹോം സ്റ്റേ. ഇതൊരു പഴയ ശൈലിയിലെ ഓടിട്ട വീടാണ്. തടിയും കൊണ്ടുള്ള പണിയാണ് കൂടുതലും അകത്തും പുറത്തും ചെയ്തിരിക്കുന്നത്. ഈ വില്ലയിൽ 3 മുറികളുണ്ട്. 3 മുറികളും വ്യത്യസ്തമായ രീതിയിലാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ ഒരു ഹോം സ്റ്റേണെന്ന് നമുക്ക് തോന്നുകയില്ല. ഒരു പഴയ തറവാട്ടിലേക്ക് വന്നൊരു അനുഭൂതിയാണ്. തടി വെച്ചുള്ള ഈ കൊത്തുപണി, ചുവരിലുള്ള ചിത്രങ്ങൾ, ചുവരിൽ കസേര, ഇതൊന്നും നമുക്ക് ഇന്നത്തെ വീടുകളിൽ കാണാൻ കിട്ടാത്ത കാഴ്ചകളാണ്. ഇവിടെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുറിയിൽ പോലും ഫാനില്ല. രാത്രി നല്ല തണുപ്പായിരുന്നു. ഇത് ഈ ഹോം സ്റ്റേക്ക് പുറത്തുള്ള കാഴ്ചയാണ്. ഒരു പഴയ കുതിരവണ്ടിയോ കാളവണ്ടിയോ ഇവിടെ അലങ്കാരത്തിനായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇവിടുത്തെ വ്യൂ തന്നെയാണ്. ഇവിടെ നിന്നുള്ള കാഴ്ച കണ്ടോ എന്ത് രസ. ആ കോടയും മലയും നിറയെ പച്ചപ്പും മരങ്ങളും ആ കുഞ്ഞു കുഞ്ഞു വീടുകളും ടെറസ് ഫാമുകളും കണ്ണും മനസ്സും എല്ലാം അങ്ങ് നിറയും.
അടുത്ത യാത്ര ഇനി മറയൂരിലേക്കാണ്. മറയൂർ ശർക്കര ഭയങ്കര ഫേമസ് ആണെന്ന് അറിയാലോ. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാനാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. മറയൂരിലെ ജി ആർ സ്പൈസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലാണ് ഞങ്ങൾ ഇപ്പം നിൽക്കുന്നത്. ശർക്കര ഉണ്ടാക്കാനുള്ള കരിമ്പ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്ത് ഒരു പൈപ്പ് ലൈൻ വഴി ഒരു ടാങ്കിലേക്ക് എത്തിച്ച് അതിനുള്ളിൽ 3 തവണ ഫിൽട്രേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ശർക്കര ഉണ്ടാക്കാൻ അത് ഉപയോഗിക്കുന്നത്. ടാങ്കിൻ്റെ ഉള്ളിൽ നിന്നും പിന്നീട് പമ്പ് ചെയ്താണ് ഈ നീര് വലിയൊരു ചെരുവത്തിലേക്ക് ഒഴിച്ച് ഒരു 3-4 മണിക്കൂർ ഇളക്കിയതിന് ശേഷം ശർക്കരയുടെ പാകമായി കിട്ടുന്നത്. പിന്നീട് അത് ആറിയതിന് ശേഷം ഉരുളകളാക്കി എടുക്കാവുന്നതാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങൾക്ക് പുറമെ 3-4 അതിമനോഹരമായിട്ട് വേറെ കുറേയേറെ സ്ഥലങ്ങളുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു സോ മച്ച്.